ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയുടെ പടിഞ്ഞാറ് ഭാഗത്തേക്കുള്ള, അതായത് കുമരകത്തിന് പോകുന്ന ആ ഒരു വഴിയിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഈ പോകുന്ന റോഡെന്ന് പറയുന്നത് കോട്ടയം കുമരകം റോഡാണ്. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടയത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഒരു റോഡാണ്. ഞാൻ നിൽക്കുന്ന ഈ ഒരു പാടമൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എത്രത്തോളം ബ്യൂട്ടിഫുള്ളാണ് ഈ ഒരു റോഡിൻ്റെ സൈഡുകളെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്രയെന്ന് പറയുന്നത് PSC പരീക്ഷകളിലെ കേരള ഭൂമിശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസിനകത്ത് നിരന്തര സാന്നിധ്യമായിട്ടുള്ള കുമരകം പക്ഷി സങ്കേതത്തിലായിട്ടാണ് ഇന്ന് രാവിലെ പോകുന്നത്. അപ്പോൾ ആ ഒരു പക്ഷി സങ്കേതത്തിൻ്റെ കാഴ്ചകളും അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാം. ഇവിടെ ബേർഡ് സാങ്ച്വറിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതായിരുന്നു ഇതിൻ്റെ എൻട്രി. അപ്പം നമുക്ക് ഫ്രീ ആയിട്ട് ഇവിടെ കയറാനായിട്ട് പറ്റത്തില്ല. ഈ ഒരു ബേർഡ് സാങ്ച്വറിയിലെ എൻട്രി ഫീസ് എന്ന് പറയുന്നത് കണ്ടില്ലേ, 100 രൂപയാണ് ഇതിനകത്ത് കയറാനായിട്ടുള്ള എൻട്രി പാസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് വാഹനം പാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ 20 രൂപ എക്സ്ട്രാ കൊടുക്കണം. അപ്പോൾ ഇങ്ങോട്ട് കയറുന്നതിന് മുന്നേ അവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ട്, ഇവിടുത്തെ ജീവനക്കാരനായിരിക്കണം. അപ്പോൾ അവിടെ നമ്മളുടെ ഈ ഒരു കൂപ്പൺ കാണിക്കണം. അപ്പോൾ ബേർഡ് സാങ്ച്വറിയിലോട്ടുള്ള ഡയറക്ഷൻ ബോർഡുകളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ നടപ്പാതകളാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തൂടെ നമുക്കിങ്ങനെ നടക്കാം. 2 മണിക്കൂറാണ് നമുക്ക് അനുവദിച്ചിരിക്കുന്ന സമയം. അതായത് ഇപ്പം നമ്മളിതിനകത്ത് കയറിയിരിക്കുന്ന സമയം എന്ന് പറയുന്നത് രാവിലെ ഇപ്പോൾ 9:45 മാക്സിമം 11:45 വരെയുള്ള സമയം നമുക്കിതിനകത്ത് ചിലവഴിക്കാം. നല്ല രസമാണ് കേട്ടോ. ഇതിൽ നമുക്കൊരു കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നടക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണിത്. എന്നും പറഞ്ഞുകൊണ്ട് മറ്റുള്ള പരിപാടികൾക്ക് വേണ്ടിയിട്ട് ആരും ഇങ്ങോട്ട് വരാതിരിക്കുക. കാരണം ഇപ്പോൾ ഡീസൻ്റായിട്ട് ഇവിടെ വന്നു പോകുന്ന ആൾക്കാർക്ക് അത്യാവശ്യം ഫ്രീഡവും കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത് ഇവർ തരുന്നുണ്ട്. ഇനി ഇതിനകത്ത് വന്ന് ഓരോ പരിപാടികൾ കാണിച്ചിട്ട് ഉള്ള ഫ്രീഡവും കൂടെ മറ്റുള്ളവർക്ക് മുൻപിൽ കളയാതിരിക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ PSC ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണല്ലോ ഇതിനകത്ത് പറഞ്ഞു വന്നത്. അപ്പോൾ PSC ആയിട്ട് ബന്ധപ്പെട്ടിട്ട് സാധാരണ ഈ ഒരു പക്ഷി സങ്കേതവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചോദിക്കുന്ന 2 ചോദ്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, വേമ്പനാട് കായലിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം ഏതാണ് എന്നുള്ളതാണ്. നമുക്കറിയാം കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട് കായൽ. വേമ്പനാട് കായൽ ഒഴുകുന്ന ഒരു ജില്ലയെന്ന് പറയുന്നത് കോട്ടയം ജില്ലയാണ്. അപ്പോൾ കോട്ടയം ജില്ലയിലാണ് കുമരകം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വേമ്പനാട് കായലിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം ഏതാണെന്നൊരു ക്വസ്റ്റ്യൻ സാധാരണ ചോദിക്കാറുണ്ട്. അതിൻ്റെ ഉത്തരം കുമരകം പക്ഷി സങ്കേതം. അതിനേക്കാളും കൂടുതൽ ചോദിച്ചു കണ്ടിരിക്കുന്നത് കുമരകം പക്ഷി സങ്കേതത്തിൻ്റെ മറ്റൊരു പേരാണ്. ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് കുമരകം പക്ഷി സങ്കേതം. അപ്പോൾ ഈ 2 കാര്യങ്ങളൊക്കെ ഫാക്റ്റുകളായിട്ട് എപ്പോഴും നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആ ഒരു പക്ഷി സങ്കേതമാണ് ഇപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, അത്യാവശ്യം നല്ല കാടുകളാണ് കേട്ടോ. ഇതിനകത്തൂടെയൊക്കെ നമുക്ക് കയറാനായിട്ടുള്ള സ്ഥലമുണ്ട്. ഇതിലൊക്കെ കയറി നടക്കാനായിട്ടൊക്കെ പറ്റും. അവർ നടപ്പാത നമുക്ക് ക്രമീകരിച്ച് തന്നിട്ടുണ്ട്. അപ്പം അതിലെ കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നടന്ന കാര്യങ്ങളൊക്കെ കാണുക. നമ്മുടെ കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം അല്ലെങ്കിൽ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം എന്നറിയപ്പെടുന്ന മംഗളവനം, അത് ഒരു ഫാക്റ്റ് കണ്ടിട്ട് ഞാൻ ഒരു പ്രാവശ്യം എറണാകുളം പോയ സമയത്ത് ഹൈക്കോടതിക്ക് സമീപമുള്ള മംഗളവനം കാണാനായിട്ടൊന്ന് പോയത്. അത് വൻ ദുരന്തമായിരുന്നു. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ സമയം ചിലവഴിച്ച് പോകാതിരിക്കുക. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മംഗളവനത്തിൽ കാര്യമായിട്ടൊന്നുമില്ല. അവിടുത്തെ
എൻട്രി ഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു 20 രൂപ 22 രൂപയൊക്കെ ഉള്ളെങ്കിലും അതിനകത്ത് കാര്യമായിട്ട് എന്തില്ല, ഒന്നും തന്നെ കാണാനായിട്ടില്ല. പക്ഷേ അത് വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ചുണ്ട്. അപ്പോൾ ഇത് നടന്ന് ആ ഒരു ഡിസ്റ്റൻസ് കവർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും നിങ്ങൾക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മംഗളവനം പോലെയല്ല, അത്യാവശ്യം നല്ല രീതിയിൽ കവർ ചെയ്യപ്പെടുന്ന ഒരു വനമാണ് കുമരകം പക്ഷിസങ്കേതം. പിന്നെ ഇതിനകത്തുള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ പക്ഷികളെ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിരീക്ഷിക്കാനായിട്ടുള്ള ഒരു പാഠവുമുള്ള ആളുകളും കൂടെ ആണെങ്കിൽ അത് വ്യക്തമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കത്തുള്ളൂ കേട്ടോ. അതായത് പക്ഷി നിരീക്ഷണം എന്ന് പറയുന്നത് തന്നെ ഒരു കഴിവാണ്. അപ്പോൾ അത് നിരീക്ഷിക്കാനായിട്ടുള്ള ഉപകരണങ്ങളും അതുപോലെ തന്നെ ഓരോ പക്ഷികളുടെ സൗണ്ടുകൾ കേൾക്കുമ്പോഴത്തേക്കിനും അത് തിരിച്ചറിയാനായിട്ടുള്ള ആ ഒരു സ്കില്ലൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനെ തിരിച്ചറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇവിടെ പക്ഷി ഉണ്ടെന്നാണ് പറഞ്ഞത്, ഓഗസ്റ്റ് മാസം അവസാനമായതുകൊണ്ട്. പക്ഷേ എനിക്കൊന്നും തിരിച്ചറിയാനായിട്ട് കഴിയുന്നില്ല, അത് വേറൊരു സത്യം. അപ്പോൾ ഇങ്ങനെ നടന്നു വരുമ്പോഴത്തേന് വളരെ മനോഹരമായിട്ടുള്ള രീതിയിലൊരു നടപ്പാലം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഫ്രണ്ട്സൊക്കെ ആയിട്ട് നിങ്ങൾക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നിട്ട് അടിപൊളി ഫ്രെയിമിൽ നിങ്ങൾക്ക് പിക്ചേഴ്സൊക്കെ എടുക്കാനായിട്ട് പറ്റും. എനിക്കിവിടെ ആകെപ്പാടെ തിരിച്ചറിയാൻ പറ്റുന്നത് ഈ ചീവീട് കരയുന്നത് മാത്രമേ ഉള്ളൂ. ചീവീട് കരയുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്, സ്വാഭാവികം, അത് നമ്മുടെ പറമ്പുകളിലും ഉണ്ട്. ബാക്കി പ്രത്യേകിച്ചുള്ള കാര്യങ്ങളൊന്നും ഇവിടുന്ന് എനിക്ക് കിട്ടുന്നില്ല. പക്ഷേ പക്ഷികളുണ്ടായിരിക്കണം, അതൊക്കെ നോക്കാനായിട്ടൊക്കെ അറിയാവുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കത് ക്ലിയറായിട്ട് കിട്ടിയേക്കും. ഇത് പക്ക ഇതിനെ നമുക്കൊരു ഫോറസ്റ്റ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല. കാരണം ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് ഫുള്ള് വനമാണ്, പക്ഷേ മറ്റൊരു സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ താമസമുണ്ട് കേട്ടോ, ഇവിടെ വീടുകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ തൊട്ട് അപ്പുറത്തായിട്ട്, അതായത് ഈ വീടുകളുടെ അപ്പുറത്തൊക്കെ നമുക്ക് പെട്ടെന്ന് മെയിൻ റോഡിലോട്ടൊക്കെ കയറാനായിട്ട് സാധിക്കും. ആ രീതിയിലാണ് ഇതിൻ്റെ ഭൂപ്രകൃതി കിടക്കുന്നത്. വീണ്ടും അടുത്ത ഒരു നടപ്പാതയിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ഇവിടങ്ങളിലൊക്കെ ഇരിക്കാനായിട്ടൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. കുറച്ച് നടന്നു കഴിയുമ്പോഴത്തേക്കിന് കിതയ്ക്കുന്നവർക്കൊക്കെ ഇരിക്കാനായിട്ടൊക്കെ പറ്റും. നടന്നങ്ങനെ അധികം പരിചയമില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം കിതയ്ക്കും, അത് 100% ഉറപ്പുള്ളൊരു കാര്യമാണ്. പിന്നെ എനിക്കിതിനകത്ത് അട്രാക്റ്റീവായിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ഓരോ നിശ്ചിത ഇടവേളകൾ കഴിയുമ്പോഴത്തേക്കിനും ഓരോ സ്ഥലങ്ങളിലായിട്ട് നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടു കാണും, വേസ്റ്റ് ബാസ്ക്കറ്റുകൾ ഇവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, നിങ്ങളുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക് കുപ്പികൾ, അതുപോലെ തന്നെ നടന്നു പോകുമ്പോഴത്തേക്കിന് കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ, ഇവയുടെയൊക്കെ വേസ്റ്റുകൾ എവിടെ ചെയ്യുക, ആ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റിൽ തന്നെ കീപ്പ് ചെയ്യാനായിട്ട് 100% നിങ്ങൾ ശ്രദ്ധിക്കുക. മാക്സിമം ശ്രദ്ധിക്കുക എന്നുള്ളതല്ല, 100% ശ്രദ്ധിക്കുക. കാരണം ഈ പറയുന്ന കാട്ടിലോട്ടൊക്കെ നമ്മൾ വലിച്ചെറിഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു ഭംഗി നമ്മൾ തന്നെ നശിപ്പിച്ച് കഴിഞ്ഞാൽ ഇനിയും കുറേ മാസങ്ങൾ അല്ലെങ്കിൽ വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്കിന് വരുന്ന ആൾക്കാർക്ക് ഇതൊന്നും കാണാൻ പറ്റിയില്ലെന്ന് വരും. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ നമ്മൾ തന്നെ ഒരുക്കി കൊടുക്കാതിരിക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഇത് സംഘടിപ്പിക്കുന്ന സംഘാടകർ വളരെ മനോഹരമായിട്ട് അവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ വരുന്നവർ വേസ്റ്റും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ആ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റിൽ തന്നെ നിക്ഷേപിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ നടന്നു പോകുമ്പോഴും ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, എത്ര പറഞ്ഞാലും ആൾക്കാർക്ക് മനസ്സിലാകത്തില്ല, പോകുന്ന വഴിയിൽ തന്നെ പ്ലാസ്റ്റിക്കുകൾ നിക്ഷേപിച്ചിട്ടുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. ഇവിടെ നമുക്കൊരു ഹൗസ് ബോട്ട് കാണാം. കുമരകം എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം പ്ലേസ് ചെയ്യുന്നത് കോട്ടയം ടൗണിൽ നിന്ന് ഏകദേശം 15 കിലോമീറ്റർ പടിഞ്ഞാറോട്ട് മാറിയാണ്. കോട്ടയം ടൗണിന് അടുത്തല്ല, 15 കിലോമീറ്ററോളം വ്യത്യാസം വരുന്നുണ്ട്. അതുപോലെ തന്നെ കുമരകം ടൗണിൽ വന്നതിന് ശേഷം അവിടുന്നും ഒരു 2-3 കിലോമീറ്ററുകൾ മാറിയിട്ടാണ് ഈ പറയുന്ന ബേർഡ് സാങ്ച്വറി സ്ഥിതി ചെയ്യുന്നത്. കുമരകം എന്ന് പറയുന്നത് വിദേശ സഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്.
ഒരുപാട് വിദേശ സഞ്ചാരികൾ വർഷം തോറും കുമരകത്ത് വരാറുണ്ട്. അതിൻ്റെ റീസൺ മറ്റൊന്നുമല്ല, വേമ്പനാട് കായലിൻ്റെ തീരത്ത് ഒരുപാട് റിസോർട്ടുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ റിസോർട്ടുകളുടെ ഭംഗി ആസ്വദിക്കാനും കായൽ തീരത്ത് ഒരു ദിവസമൊക്കെ കഴിച്ചു കൂട്ടാനായിട്ടൊക്കെ ഒരുപാട് വിദേശ സഞ്ചാരികൾ വരുന്ന ഒരു സ്ഥലവും കൂടെയാണ് ഈ പറയുന്ന കുമരകം. കണ്ടില്ലേ, നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെയുള്ള വേസ്റ്റ് ബാസ്ക്കറ്റുകൾ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. എന്നാലും അതിനകത്തിടുന്നതിന് പകരമായിട്ട് അതിൻ്റെ കീഴെ കൊണ്ട് ഇടുന്ന ആ ഒരു മാന്യമായ സ്വഭാവം നമ്മളത് മനോഹരമായിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിനപ്പുറത്തോട്ടും മനോഹരമായിട്ടുള്ള സ്പോട്ടുകളുണ്ട് കേട്ടോ. പക്ഷേ വെള്ളം ചേറി കിടക്കുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊന്നും നിങ്ങൾ മാക്സിമം ഇറങ്ങാതിരിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് കാണാൻ പറ്റും അതിലെ ഒരു ബോട്ട് പോകുന്നുണ്ട്. ഞാനിതിനു മുൻപ് ഇവിടെ വന്നിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്കറിയാം ഈ 100 രൂപ എൻട്രി ഫീസ് എന്ന് പറയുന്നത് ഈ ഒരു പക്ഷി സങ്കേതത്തിനെ വെച്ച് നോക്കുമ്പോഴത്തേക്കിന് അത് നമുക്ക് വലിയൊരു നഷ്ടമല്ല. കാരണം നടന്ന് മടുക്കും. അതുപോലെ നമുക്ക് നടക്കാനായിട്ടുള്ള ഡിസ്റ്റൻസ് ഈ പറയുന്ന പക്ഷി സങ്കേതത്തിലുണ്ട്. പക്ഷേ മംഗളവനത്തിൽ 10 രൂപയുടെ ഇതുപോലും ഇല്ലെന്നുള്ളതാണ് സത്യം. മംഗളവനം നമ്മളോർക്കും ചെറിയ വന്യജീവി സങ്കേതം അല്ലെങ്കിൽ ചെറിയ പക്ഷി സങ്കേതം എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് അതിൻ്റേതായിട്ടുള്ളൊരു വലിപ്പവും ഒക്കെ ഉണ്ടെന്ന് ഓർക്കും. പക്ഷേ ഒന്നുമില്ല, നമുക്ക് അതിൻ്റെ തുടക്ക ഭാഗത്ത് നിന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ എൻഡ് നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അതാണ് മംഗളവനം. ഇതാ വീണ്ടും ഒരു പാലം വന്നിരിക്കുകയാണ്. ഒരു കോൺക്രീറ്റ് ആണ്, സ്ലാബ് ഇട്ടിരിക്കുകയാണ്. അപ്പം അതിന് മുകളിലൂടെ നമ്മൾ നടന്ന് അടുത്ത പറമ്പിലോട്ട് പ്രവേശിക്കുന്നു. പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. പാട്ടൊന്നും ഈ പക്ഷി സങ്കേതത്തിൽ നിന്ന് വരുന്നതല്ല കേട്ടോ. ഇതിനപ്പുറത്തുള്ള ചെറിയ ഗ്രാമത്തിൽ നിന്ന് കേൾക്കുന്നതാണ്. ഇന്നിപ്പോൾ ഉത്രാട ദിനമാണല്ലോ. ഉത്രാട ദിനമായതുകൊണ്ട് തന്നെ ഓണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആഘോഷങ്ങളൊക്കെ ഓരോ സ്ഥലങ്ങളിൽ നടക്കുകയാണ്. അതിൻ്റേതാണ് നമ്മൾ ഇപ്പോൾ കേൾക്കുന്നത്. നമ്മൾ നടന്നു വരുന്ന സമയത്ത് ഇതുപോലെയുള്ള ക്രോസിങ്ങുകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ക്രോസിംഗ് ഒന്നുമല്ല, ഈ പറയുന്ന മരത്തേന്ന് അതിൻ്റെ ശിഖരമാണോ വേരാണോ എന്താണെങ്കിലും കൊള്ളാം, കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഇവിടെ വരാനായിട്ട് ഇപ്പോൾ ഒരു ദിവസം എടുക്കുകയാണെങ്കിൽ വരാനായിട്ട് ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ മോർണിംഗ് ടൈമിൽ വരിക, അല്ലെങ്കിൽ നമ്മളൊരു 3 മണിക്കൊക്കെ ശേഷം വരിക. മാക്സിമം സൂര്യൻ്റെ പ്രകാശം കണ്ടമാനമായിട്ട് അടിച്ച് കയറാത്ത ഒരു സമയം വരികയാണെങ്കിൽ നല്ല ബ്യൂട്ടിഫുള്ളാണ്. ഇതിനകത്തൂടെ ഒരു ഇരുണ്ട വെളിച്ചത്തിൽ ഇതുപോലെ നടന്നു പോകാനായിട്ട്. എന്താണേലും നമ്മൾ നടക്കുകയാണല്ലോ, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കാര്യങ്ങളും കൂടെ പറയാം. അതായത് നമ്മൾ ഈ വീഡിയോസൊക്കെ ചെയ്യുന്നതിൻ്റെ താഴെയായിട്ട് അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ വന്നിട്ട് PSC പുതിയതായിട്ട് വന്നിരിക്കുന്ന കൂട്ടുകാർ ചോദിക്കുന്ന ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്, ഒരു ദിവസം എത്ര നേരം പഠിക്കണം? അതായത് ഈ ഒരു പരീക്ഷയിൽ നമുക്ക് സിലബസൊക്കെ ക്രാക്ക് ചെയ്യാനായിട്ട് ഒരു ദിവസം എത്ര നേരം പഠിക്കണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചില ആളുകൾ 15 മണിക്കൂർ പഠിക്കുന്നു, അല്ലെങ്കിൽ 16 മണിക്കൂർ പഠിക്കുന്നു, 20 മണിക്കൂർ പഠിക്കുന്നു, ചില ആളുകൾ 5 മണിക്കൂർ പഠിക്കുന്നു, ചില ആളുകൾ എല്ലാ ദിവസവും പഠിക്കുന്നില്ല, വീക്കെൻഡിൽ മാത്രം പഠിക്കുന്നു. അപ്പം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങളെ തന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങൾ ഒരു ദിവസം ഒരു 3 മണിക്കൂർ നേരം വെച്ച് പഠിച്ച് നോക്കുക എല്ലാ ദിവസവും. അപ്പോൾ ആഴ്ചയിൽ 7 ദിവസം ഉണ്ടല്ലോ. അപ്പോൾ 7 ദിവസം 3 മണിക്കൂർ വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ 21 മണിക്കൂർ നിങ്ങൾ ഈ പറയുന്ന പഠനത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ചിലവഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ 21 മണിക്കൂർ പഠിച്ച കാര്യം നിങ്ങൾക്ക് ഈ 7 ദിവസം കഴിഞ്ഞിട്ട് 8ാമത്തെ ദിവസം ഓർമ്മയിലുണ്ടോ എന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. 9ാമത്തെ ദിവസം ഓർമ്മയിലുണ്ടോ എന്ന് നോക്കുക, 10ാമത്തെ ദിവസം ഉണ്ടോ എന്ന് നോക്കുക. അങ്ങനെയാണെങ്കിൽ ഈ 3 മണിക്കൂർ പഠനം എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഒരു പെർഫെക്റ്റ് ടൈമിംഗ് ആണ്. അപ്പോൾ 3 മണിക്കൂർ ഒരു ദിവസം പഠിക്കുന്ന ഒരു വ്യക്തിക്ക് 7 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇത്രയും കാര്യങ്ങൾ പോലും ഓർമ്മയിലോട്ട് എടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അതിനേക്കാളും കൂടുതൽ സമയം ചിലവഴിക്കുക എന്ന് പറയുന്നത് വേസ്റ്റാണ്. കാരണം ഓരോരുത്തരുടെ ആ ഒരു ക്യാപ്ചറിങ് കപ്പാസിറ്റി എന്ന് പറയുന്നത് വളരെ ഡിഫറൻറ്റാണ്. അപ്പം നമ്മൾ പഠിക്കുന്ന കാര്യത്തിലൊരു എഫിഷ്യൻസി ഇല്ലാതെയായി പോകും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് മാക്സിമം എഫിഷ്യൻ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം.
ഈ ഒരു പാലം കയറി ഇറങ്ങി നമ്മൾ ഇപ്പോൾ വന്നതിൻ്റെ ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നു കേട്ടോ. ഇവിടെ ഒരു വാച്ച് ടവർ എന്ന് പറഞ്ഞൊരു ബോർഡുണ്ട്. അപ്പോൾ അതെന്താണ് എന്നുള്ളത് നമുക്കൊന്ന് പോയി നോക്കാം. ഇപ്പം മുമ്പേ നമ്മൾ നടന്നു വന്നത് ഈ ഒരു വഴിയായിരുന്നു. അപ്പോൾ അത് കറങ്ങി അടിച്ച് ഇതിലെ വന്ന് മറ്റൊരു സ്ഥലത്തേക്ക് അതേപോലെയുള്ള വഴികൾ തന്നെ. ഈ ഏരിയയിലോട്ട് കടന്നു കഴിയുമ്പോഴത്തേക്കിന് ഇത് കുറച്ചും കൂടെ കാടാണ് കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തും വീടൊന്നുമില്ല. ഡയറക്റ്റ് ആ ഒരു വനമേഖലയുടെ മധ്യത്തൂടെ തന്നെയാണ് നമ്മൾ നടന്നു പോകുന്നത്. എനിക്ക് തോന്നുന്നത് നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ നടന്നു പോകുന്നിടത്തൂടെ നടന്നു പോകാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഇങ്ങോട്ടേക്ക് കയറാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇപ്പുറത്തും കനാൽ പോലെ കിടക്കുകയാണ്, ഇപ്പുറത്തും കനാൽ പോലെ കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നല്ല മഴ പെയ്ത് വെള്ളം കയറിക്കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ആ വന്ന് നിന്ന സ്ഥലത്ത് നിന്ന് തന്നെ തിരിച്ചു പോകേണ്ടതായിട്ട് വരും. അതുതന്നെ അത്യാവശ്യം ദൂരമുണ്ട്. ഇപ്പം ഞാൻ അത് നടന്ന് തീർത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു 20 മിനിറ്റേ വേണ്ടി വന്നുള്ളൂ. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് പെട്ടെന്ന് ഈ വീഡിയോ എടുക്കേണ്ട ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് സ്പീഡിൽ നടന്നു വരുന്നതുകൊണ്ട് അതുപോലെ സമയം എടുത്തിട്ടില്ല. പക്ഷേ ഫ്രണ്ട്സൊക്കെ ആയിട്ട് നമ്മൾ എൻജോയ് ചെയ്ത് നടക്കുകയാണെങ്കിൽ ഒരു 3/4 മണിക്കൂറൊക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് നടക്കാം. ഒരുപാട് ആളുകളൊക്കെ ഈ ഒരു സമയം ഇതിലെ ഈ നടപ്പാതയിലൂടെയൊക്കെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോയിലൊന്നും അത് ഉൾപ്പെടുത്താത്തതാണ്. എനിക്ക് തോന്നുന്നത് മറ്റ് ജില്ലകളിൽ നിന്നുള്ള ആൾക്കാരൊക്കെ രാവിലെ വന്നിട്ട് ഇവിടെ എന്നാ കാണാനുള്ളതെന്ന് ചോദിക്കുമ്പോഴത്തേക്കിന് ആളുകൾ കയറ്റിവിടുന്നതാണെന്ന് തോന്നുന്നു. അല്ലാതെ കോട്ടയത്തുള്ളവരൊന്നും ഇത്രയും വെളുപ്പിനെ വന്ന് ഈ കാട്ടിക്കൂടെ നടക്കാനായിട്ടൊരു സാധ്യതയും ഞാൻ കാണുന്നില്ല. പ്രായം ചെന്ന അമ്മച്ചിമാർ വരെ ഉണ്ട് ഈ ഒരു കാടിനകത്തൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇപ്പം ഒരുപാട് ആളുകൾ ഇപ്പം തന്നെ എന്നെ ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോയിട്ടുണ്ട്. നിങ്ങൾക്ക് പതുക്കെയൊക്കെ നടന്നു വരികയാണെങ്കിൽ വൺ സൈഡ് നിങ്ങൾക്ക് ഒരു 1 മണിക്കൂറും തിരിച്ച് ഒരു മണിക്കൂറും. അതുകൊണ്ട് തന്നെയാണ് അവർ 2 മണിക്കൂർ നമുക്ക് വേണ്ടിയിട്ട് അലൗ ചെയ്തിരിക്കുന്നത് തന്നെ. അതിന് റീസൺ ഉണ്ട്. നമ്മൾ ഇടയ്ക്ക് എങ്ങും സ്റ്റക്കായി പോകരുത്. ഇടയ്ക്ക് നിന്ന് സമയം കളയുമോ അല്ലെങ്കിൽ മദ്യപാനമോ ലഹരിയോ അങ്ങനത്തെ യാതൊരു പരിപാടികളും അലൗഡല്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് അവരങ്ങനെ ഒരു സമയക്രമവും വെച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. എന്തായാലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും പാലിക്കുക. അപ്പോൾ അവിടെ വാച്ച് ടവർ എന്ന് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്നത് ഒരു പക്ഷേ ഇതായിരുന്നിരിക്കണം. പക്ഷേ ഇതെല്ലാവരും കയറുന്നുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. കയറിയിട്ടും പ്രത്യേകിച്ചൊന്നും കാണാനില്ല. ആകാശം മാത്രം കാണാം. അത് നമുക്ക് നിലത്ത് നിന്നാലും കാണാം. ചീവീടുണ്ട് കേട്ടോ, അല്ലാതെ ഒരു തവളെ പോലും ഞാൻ ഇതുവരെ കണ്ടില്ല. പക്ഷികളൊന്നുമില്ല. പിന്നെ വെറുതെ ഒരു രസം. പിന്നെ നിങ്ങളിതൊക്കെ പഠിക്കുന്ന ആൾക്കാരായതുകൊണ്ട് നേരിട്ട് ഇതൊന്ന് കാണുമ്പോഴത്തേക്കിന് നിങ്ങൾക്കും ഒരു കുളിർമ. അതുകൊണ്ടാണ് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇതങ്ങ് എടുത്തത്. നമ്മളിവിടെ വന്നു, ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. ഇനി അങ്ങോട്ട് മൊത്തം കാടുകളാണ്, ഇനി വഴിയൊന്നുമില്ല. അപ്പോൾ ഇത്രയും കൊണ്ട് നമ്മളുടെ ഈ ഒരു പക്ഷി സങ്കേതത്തിലേക്കുള്ള ഈ ഒരു കംപ്ലീറ്റ് വഴി അവസാനിക്കുന്നു. അപ്പോൾ ഇത്രയും നേരം നടന്നു വരാം. മുമ്പേ കണ്ട ആ ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാനായിട്ടുള്ള സമയമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ റെസ്റ്റ് ചെയ്യാം, എന്നിട്ട് വേണമെങ്കിൽ തിരിച്ചും നടന്നു പോകാം. അപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞു വന്ന കാര്യം കൂടെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാം. അതായത് നമ്മൾ ഒരു ദിവസം ഇപ്പം നിങ്ങൾക്ക് 5 മണിക്കൂർ പഠിക്കുന്ന ഒരു കാര്യം ഒരാഴ്ച 35 മണിക്കൂർ പഠിക്കുന്നു. ഇത് ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള അടുത്ത ദിവസം കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഓർമ്മയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു 5 മണിക്കൂർ പഠിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കൊരു എഫിഷ്യൻസി ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ
അപ്പോൾ ഒരു ദിവസം 16 മണിക്കൂർ പഠിക്കുന്ന ഒരു വ്യക്തി 16 × 7 ചെയ്ത് നോക്കുക. ഇത്രയും നേരം പഠിച്ച ഒരു കാര്യം നിങ്ങൾക്ക് ആ ഒരു ആഴ്ച കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ക്യാപ്ചർ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ബ്രില്യൻ്റ് ആണ്. അത്രയും സമയം പഠിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടാകും, നിങ്ങൾ വളരെ മുന്നിലെത്തുകയും ചെയ്യും. അതേസമയം വെറുതെ 16 മണിക്കൂർ സമയം ചിലവഴിച്ചിട്ട് 8ാമത്തെ ദിവസം ആകുമ്പോഴത്തേക്കിനും ഒരു 10 പോയിൻ്റ് പോലും നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, റീകളക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്രയും സമയം കളയുന്നത് കംപ്ലീറ്റ് വേസ്റ്റാണ്. അതുകൊണ്ട് സമയം ഇത്ര എന്നതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ ചിലവഴിക്കുന്ന സമയത്ത് നമ്മൾ നേടുന്ന കാര്യങ്ങൾ മാക്സിമം നമുക്ക് റീകളക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണോ എന്നും കൂടി നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണം. അങ്ങനെ റീകളക്ട് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്ന ആ ഒരു സമയക്രമീകരണമായിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഓരോരുത്തരെ സംബന്ധിച്ച് വ്യത്യസ്തമായിരിക്കും. അപ്പം നിങ്ങളുടെ എഫിഷ്യൻസി എന്തുമാത്രമാണെന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് കണ്ടുപിടിക്കുക. അതിനനുസരിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. എന്തായാലും നമുക്ക് ഈ ഒരു വാച്ച് ടവറിലും കൂടി ഒന്ന് കയറി നോക്കാം. ഇതിന് മുകളിലോട്ട് കയറിയാൽ എന്തെങ്കിലും ഉണ്ടാകുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇങ്ങനെ അവിടെ ഒന്ന് നിൽക്കാം. ഇവിടെ വന്നപ്പോൾ കുറച്ച് പക്ഷികളെ കാണുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് കയറി കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് എത്രമാത്രം കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഞാനൊന്ന് സൂം ചെയ്യാം. ആ ഒരു മരത്തിൽ പക്ഷികളൊക്കെ ഇരിപ്പുണ്ട്. അപ്പം നമ്മൾ ഇത്ര നേരം നടന്നതിൻ്റെ ചെറിയൊരു റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാ പക്ഷിയാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഉണ്ട്. കണ്ടില്ലേ, ആകാശത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങേ അറ്റത്ത് കണ്ടോ, വെള്ളപ്പൊട്ട് പോലെ കണ്ടോ, അതെല്ലാം പക്ഷികളാണ്. അപ്പോൾ ഇവിടെ കയറി നിന്നാൽ പക്ഷികളെയൊക്കെ കാണാൻ പറ്റും. പിന്നെ മലയാളികളുടെ തനി സ്വഭാവം ഇവിടെ കാണിച്ചു വെച്ചിട്ടുണ്ട്. വന്നിട്ട് പേരുകളും നമ്പറുകളും എല്ലാം എഴുതിയിട്ട് പോയിട്ടുണ്ട്. ഇതിൽ നിന്നും എന്ത് സുഖമാണ് കിട്ടുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. പബ്ലിക് ടോയ്ലറ്റുകളിലും ഇതുപോലെയുള്ള നല്ല സ്ഥലങ്ങളിലുമൊക്കെ വന്നിട്ട് ഇതുപോലെ എഴുതുമ്പോഴത്തേക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. ഈ ഒരു വഴിയാണ് നമ്മൾ നടന്നു വന്നത് കേട്ടോ. അപ്പോൾ വരുന്നവർ പക്ഷിയെ കാണണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ കയറി നിൽക്കുക. ഇതിൻ്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ ചില പക്ഷികളെയെങ്കിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. നടന്ന് ശീലമില്ലാത്തവർ ഇങ്ങേ അറ്റം വരെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ നടക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കിന് എൻ്റെ കൂട്ടത്തിൽ കുറച്ച് പേര് നടക്കാൻ തുടങ്ങിയായിരുന്നു. അവരുടെ ഒന്നും പൊടി പോലും ഇവിടെ കാണാനായിട്ടില്ല. അവരൊക്കെ പകുതിക്ക് വെച്ച് നിർത്തിയിട്ട് അവർ തിരിച്ചു പോയെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മുടെ ബേർഡ് സാങ്ച്വറിയിലൂടെയുള്ള ആ ഒരു നടത്തം ഒരു സൈഡ് അവസാനിച്ചു. ഇനി നിങ്ങൾ കണ്ട ഇത്രയും സ്ഥലങ്ങൾ ഞാൻ ഇനി വീണ്ടും തിരിച്ച് നടന്നെങ്കിൽ പുറത്തോട്ട് ചാടാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ ഈ ഒരു ബാക്ക് സൈഡിൽ കാണുന്നതാണ് വേമ്പനാട് കായലിൻ്റെ ഭാഗങ്ങൾ. അപ്പോൾ വേമ്പനാട് കായലിലോട്ട് ചെന്ന് മുട്ടിച്ചിട്ടാണ് ഈ പറയുന്ന പക്ഷിസങ്കേതം അവസാനിക്കുന്നത്. അപ്പോൾ നമ്മൾ മുമ്പേ കണ്ടതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്തെ സൈഡ് വഴി നടന്നിട്ടാണ് നമ്മൾ വാച്ച് ടവറും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പോയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കുമരകം പക്ഷിസങ്കേതം. അപ്പോൾ താല്പര്യമുള്ളവർക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഒരു 2 മണിക്കൂർ നമുക്ക് ഒരു ബ്രേക്ക് ഇല്ലാതെ സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റിയൊരു സമയമാണ്. അത് തന്നെയല്ല, 2 മണിക്കൂറേ ഇതിനകത്ത് അലൗ ചെയ്യത്തുള്ളൂ. ആ ഒരു ടിക്കറ്റ് പ്രകാരം 2 മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ ഇവിടുന്ന് പുറത്തിറങ്ങുകയും ചെയ്യണം.
അപ്പോൾ അവിടെ ആ ഒരു ബോർഡിലൊക്കെ കണ്ടതുപോലെ പാതിരാമണൽ എന്നുള്ള ദ്വീപൊക്കെ നിങ്ങൾ കണ്ടു കാണും. പാതിരാമണൽ നിങ്ങളൊരു ഫാക്റ്റിനകത്ത് പഠിക്കുന്നത്, അതായത് വേമ്പനാട് കായലിലെ പ്രകൃതിജന്യ ദ്വീപ് എന്നറിയപ്പെടുന്നതാണ് പാതിരാമണൽ. പാതിരാമണൽ ഈ വേമ്പനാട് കായലിലാണുള്ളത്. ഇവിടെ അടുത്താണ് പാതിരാമണൽ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തണ്ണീർമുക്കം ബണ്ട് ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഇവിടെ അടുത്താണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് ഓണത്തിൻ്റെ ആ ഒരു ചെറിയ ബ്രേക്ക് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീണ്ടും നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് വീണ്ടും തിരിച്ചു വരാം, പഠനത്തിലേക്ക് തിരിച്ചു വരാം. ഇടയ്ക്കൊരു റിലാക്സേഷൻ എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പുതിയൊരു ടാസ്ക് വീഡിയോകളുമായിട്ടൊക്കെ നമുക്ക് വീണ്ടും കാണാം. ഗുഡ് ബൈ.